ഹേ ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്ന മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അതായത് ഈ ഒരു വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ 10 ways ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ലുക്സ് പ്രിറ്റി, അതായത് വിതൗട്ട് മേക്കപ്പ്, മേക്കപ്പ് ഇല്ലാണ്ട് എങ്ങനെ നമുക്ക് നാച്ചുറലായിട്ട് പ്രിറ്റി ആകാമെന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, അതായത് നമ്മുടെ ഐബ്രോസ്. ഇത് ഞാൻ ഓർഡർ വൈസിലല്ല കേട്ടോ പറയുന്നത്. ഐബ്രോസ് നല്ല രീതിക്ക് നമ്മൾ ഷേപ്പ് ചെയ്യുക, മീൻസ് ഷേപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ കോംബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്നല്ലെങ്കിൽ നിങ്ങൾ ഐബ്രോസിൻ്റെ ബാക്കിൽ, അതായത് നമുക്ക് കോംബൊക്കെ അവൈലബിൾ ആണ്. അതായത് ഐബ്രോസ് എന്ന് പറയുമ്പോൾ ഐബ്രോസിൻ്റെ ബാക്കിലല്ല, സോറി, നമ്മളിപ്പോൾ ഐബ്രോ പെൻസിലോ അല്ലെങ്കിൽ ഐബ്രോ പെന്നോ, വാട്ട് എവർ ഇറ്റ് ഈസ്, അങ്ങനത്തെ സംഭവങ്ങൾ വാങ്ങുമ്പം നമുക്ക് ചെറിയ കോംബ് കിട്ടാറുണ്ട്. സോ ആ ഒരു കോംബ് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ബ്രോസ് നമ്മൾ കോംബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നല്ലൊരു ലുക്ക് നമുക്ക് പ്രൊവൈഡ് ചെയ്യും. നാച്ചുറലി ആണ് കേട്ടോ. മേക്കപ്പ് ഇട്ടിട്ട് ട്രാൻസ്ഫോർമേഷൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മളിപ്പം എല്ലാവരും കാണുന്നതാണ്, എല്ലാവർക്കും ഫെമിലിയറാണ്. സോ അതില്ലാണ്ട് നാച്ചുറലി എങ്ങനെ നമുക്ക് പ്രിറ്റി ആകാമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ചെറുതായിട്ട് മേക്കപ്പിൻ്റെ ബേസ് എവിടെയൊക്കെ വരുന്നുണ്ട്, ഓവർ മേക്കപ്പ് ഇല്ല കേട്ടോ. അപ്പോൾ പൂർണ്ണമായിട്ട് മേക്കപ്പ് വന്നാലല്ലേ ഉള്ളൂ, മൊത്തത്തിൽ മേക്കപ്പിൽ കുളിച്ചിട്ടാണ് ഈ ഒരു ഭംഗിയെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള വേ ആണ് പറയുന്നത്. അപ്പോൾ ഇനി അടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ സ്കിൻ കെയർ ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ സ്കിൻ കെയർ ഫോളോ ചെയ്യുമ്പോൾ നമ്മുടെ രണ്ടാമത്തെന്ന് വെച്ചാൽ നമ്മൾ ക്ലെൻസ് ചെയ്യണം. അപ്പോൾ നമ്മുടെ സ്കിൻ ടൈപ്പ് ആൻഡ് സ്കിൻ കണ്ടീഷൻ ബേസ് ചെയ്തിട്ട് ഒരു ക്ലെൻസർ യൂസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ക്ലെൻസർ യൂസ് ചെയ്യുമ്പം എപ്പോഴും നമ്മുടെ സ്കിന്നിന് ആപ്റ്റ് ആണോ എന്ന് നിങ്ങൾ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണം കേട്ടോ. അതായത് ഓയിലി സ്കിന്നുകാർ അവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് വാങ്ങുക. ഇനിയിപ്പം നോർമൽ ആണെങ്കിൽ ആ ഒരു തരത്തിലുള്ള പ്രൊഡക്ട്സ് വാങ്ങുക. പിന്നെ ചിലരെ സ്കിന്നിൽ ആക്നീസ്, പിമ്പിൾസ്, അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ള ക്ലെൻസേഴ്സ് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെയാണ് അടുത്തായിട്ട് പറയുകയാണെങ്കിൽ മോയ്സ്ചറൈസേഴ്സ്. നമ്മൾ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തതാണ് മോയ്സ്ചറൈസേഴ്സ്. അപ്പോൾ മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കുമ്പം ഫസ്റ്റ് ഓഫ് ഓൾ സ്കിൻ കണ്ടീഷൻ ആൻഡ് സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുമ്പം എപ്പോഴും നല്ല ലോങ് ലാസ്റ്റിംഗ് ഹൈഡ്രേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എസ്പെഷ്യലി ഹൈലറോണിക് ആസിഡ് ഇൻക്ലൂഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഹൈഡ്രേഷൻ എന്ന് പറയുന്നത് നല്ല രീതിക്ക് പ്രോപ്പർ വേയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ വൈറ്റമിൻ സി. വൈറ്റമിൻ സി എന്ന് പറയുന്നത് ഡാർക്ക്നെസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനും സ്പോട്ട് ഒക്കെ റെഡ്യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതായത് യു വി റേസ് ഒക്കെ കൊണ്ടിട്ടുണ്ടാകുന്ന ഹാംഫുൾ ആയിട്ടുള്ള കുറച്ച് എഫക്ട്സ് ഒക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ സ്കിന്നിൽ, സോ അതൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ നിയാസിനമൈഡ് ഇൻക്ലൂഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യാം. ബ്രൈറ്റനിങ്ങും നല്ല രീതിക്ക് എന്താ പറയുക സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതായത് ഒരു ബാരിയറൊക്കെ ആയിട്ട് ആക്ട് ചെയ്യും. അടുത്തത് ആൽഫ ആർബിറ്റിൻ, പിന്നെ കോജിക് ആസിഡ് എന്നൊക്കെ പറയുന്ന സ്കാസും പിഗ്മെൻറ്റേഷനും ഹൈപ്പർ പിഗ്മെൻറ്റേഷനും ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സ് ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യുക. അപ്പോൾ എന്ത് മോയ്സ്ചറൈസറും യൂസ് ചെയ്യുന്നതിന് മുന്നേ എൻ്റെ സ്കിന്നിന് ആപ്റ്റ് ആണോ, എൻ്റെ സ്കിന്നിൽ ഓവറായിട്ട് പിമ്പിൾസോ ആക്നെ സ്കാർസ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ പോയി എൻ്റെ സ്കിന്നിന് പറ്റാത്ത ഇൻഗ്രീഡിയൻസ് വാങ്ങിച്ചിട്ട് ഹൈപ്പ് അല്ലെങ്കിൽ ട്രെൻഡിങ് ആണെന്ന് പറഞ്ഞാൽ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളൊരു കാര്യം പർച്ചേസ് ചെയ്യുമ്പോൾ എൻ്റെ സ്കിൻ ടൈപ്പ് ആൻഡ് എൻ്റെ സ്കിൻ കണ്ടീഷൻ ഇത് സ്യൂട്ടബിൾ ആണോ, ഇത് വർക്ക് ആവുമോ, എനിക്കിത് ആപ്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങൾ ചിന്തിച്ചിട്ട് മാത്രം സെലക്ട് ചെയ്യുക. അടുത്തായിട്ട് നമ്മൾ എല്ലാവരും ചെയ്യുന്നതാണ് രാവിലെ എഴുന്നേറ്റ് അവിടെ നമ്മൾ ആദ്യമേ ചെയ്യുന്ന ഒരു സംഭവമാണ് പല്ല് തേക്കുക. അതായത് നമ്മൾ ടീത്ത് എപ്പോഴും ക്ലീൻ ആൻഡ് ഫ്രഷ് ആക്കി വെക്കുക എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ എന്താ പറയുക സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല രീതിക്ക് പ്രിറ്റി ആണെങ്കിൽ നമ്മുടെ പല്ലൊക്കെ നല്ല വൃത്തിയായിരിക്കണം. അപ്പോൾ പല്ല് നമ്മൾ നല്ല രീതിക്ക് തന്നെ ടീത്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ആസിഡിക് ഫുഡ് കഴിവതും ഒഴിവാക്കുക. ജങ്ക് ഫുഡ് പോലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സ്, അതായത് ന്യൂട്രിയൻസും പ്രോട്ടീൻസും ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഫുഡ്സ് നമ്മൾ മാക്സിമം കഴിക്കാൻ വേണ്ടി, ആൻറ്റി ഓക്സിഡൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കാൻ വേണ്ടി, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മീറ്റൊക്കെ എടുക്കാൻ കേട്ടോ. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓവർ ജങ്ക് ഫുഡ്സും ആസിഡിക് കണ്ടൻ്റ് ഉള്ള ഫുഡ്സൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. ഇനി അടുത്തായിട്ട് പറയുകയാണെങ്കിൽ ഇത് ചെറുതായിട്ട് മേക്കപ്പ് ടച്ച് വരുന്നുണ്ട് കേട്ടോ, മറ്റൊന്നുമല്ല. നമ്മൾ മസ്കാര സപ്ലൈ ചെയ്യുക. കണ്ണെഴുതണം എന്നല്ല പറയുന്നത്, മസ്കാര സപ്ലൈ ചെയ്യുക. മസ്കാര സപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ലാഷസ് നല്ല ഭംഗിയായിരിക്കും, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കും. അപ്പോൾ നമുക്കൊരു നാച്ചുറൽ വേ ഓഫ് ഒരു പ്രിറ്റി ലുക്കൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അപ്പോൾ മസ്കാര അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ എപ്പോഴും എന്താ പറയുക ഇപ്പോൾ ലാഷസ് ഒക്കെ വോളിമൈസ് ചെയ്യുന്ന മസ്കാരാസ് അവൈലബിൾ ആണ്. അങ്ങനത്തെ മസ്കാരാസിൻ്റെ ഡീറ്റെയിൽ ഞാൻ, അതായത് വ്യൂ പ്രൊഡക്റ്റിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ എളുപ്പത്തിന്. അപ്പോൾ അങ്ങനത്തെ മസ്കാരാസ് ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു ബ്രാൻഡ് പറയുകയാണെങ്കിൽ മേബലിൻ നല്ലതാണ്, പിന്നെ അടുത്തത് സ്വിസ് ബ്യൂട്ടി നല്ലതാണ്, അങ്ങനെ കുറേ അധികം ഉണ്ട്. ഇനി അടുത്തത് നമ്മുടെ ഹെയർ. ഹെയർ റൂട്ടീൻ നമ്മൾ നല്ല രീതിക്ക് ഫോളോ അപ്പ് ചെയ്ത് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക.
അപ്പോൾ ഹെയർ റൊട്ടീൻ എന്ന് വെച്ചാൽ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യാം. അതോടൊപ്പം തന്നെ മുടി കണ്ടില്ലേ ഇങ്ങനെ ഇങ്ങനെ ചാടി വരുന്നത്, അത് ഒതുക്കുന്ന ശ്രമമാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യാം. അതോടൊപ്പം തന്നെ ഹെയർ മാസ്ക് ഒക്കെ വീക്ക്ലി വൺസ് ഓർ ടു ടൈംസ് യൂസ് ചെയ്താൽ മതി. അതിനുശേഷം ഷാമ്പു യൂസ് ചെയ്യുക. ആഫ്റ്റർ ദാറ്റ് നമ്മൾ ഷാമ്പു ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല രീതിക്ക് കണ്ടീഷണർ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ ഷാമ്പു ചെയ്യുന്നത് നല്ലതല്ല കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഷാമ്പു ചെയ്യാൻ പാടില്ല. ഇൻ കേസ് നിങ്ങൾ ഷാമ്പു ചെയ്യുന്ന ദിവസം മസ്റ്റ് ആയിട്ട് കണ്ടീഷണർ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഹെയർ കെയർ റൊട്ടീൻ നമ്മൾ നല്ല രീതിക്ക് ഹെയർ വാഷ് ചെയ്യണം. ഹെയർ ഒന്ന് വാഷ് ചെയ്യാണ്ട് ആകെപ്പാടെ ജട പിടിച്ച് വൃത്തിയില്ലാണ്ട് കടന്നാലും നമുക്ക് വൃത്തിയാവാൻ പറ്റില്ല. അതൊരു ഫാക്റ്റാണ്. ഇനി അടുത്തായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യം തന്നെ പറയും നമ്മൾ ചുണ്ടിന് നല്ല രീതിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചുണ്ടിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ചുണ്ട് നല്ല പ്ലംപി ആൻഡ് സോഫ്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിക്ക് തന്നെ കെയർ കൊടുക്കുക. അപ്പോൾ ചുണ്ടിന് നമ്മൾ കെയർ കൊടുക്കുക എന്ന് വെച്ചാൽ നല്ല ലിപ് ബാംസ് യൂസ് ചെയ്യുക. ആ ഒരു ഡ്രൈനെസ്സും ചാപ്റ്റും പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ലിപ് ബാംസ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ലിപ് ബാംസ് യൂസ് ചെയ്യുമ്പം എസ് പി എഫ് കണ്ടൻറ് ഉണ്ട് ലിപ് ബാംസ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എസ് പി എഫ് 30 എങ്കിലും ഇൻക്ലൂഡ് ആയിട്ടുള്ള ലിപ് ബാംസ് യൂസ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഡ്രൈനെസ്സും ചാപ്റ്റ് ആയിട്ടുള്ള ലിപ്സൊക്കെ ക്യൂർ ചെയ്യാനും പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ടൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന പല തരത്തിലുള്ള ലിപ് ബാംസ് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനത്തെ ലിപ് ബാംസ് ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ ഡീകൺസ്ട്രക്റ്റ് നല്ലതാണ്, പിന്നെ എനിക്ക് തോന്നുന്നു മിനിമലിസ്റ്റ് നല്ലതാണ്, സ്വിസ് ബ്യൂട്ടിയുടെ കിസ് ക്യാൻഡിയോ അത് നല്ലതാണ്, പ്ലമ്മിൻ്റെത് നല്ലതാണ്, അങ്ങനെ കുറേ അധികം ഉണ്ട്. പിന്നെ റീസെൻ്റ് ആയിട്ടൊരു നല്ലൊരു ലിപ് ബാം ഡെർമാക്കോയുടെ കോജിക്കാസ് ഇൻക്ലൂഡ് ആയിട്ടുള്ള ലിപ് ബാം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ന്യൂ പ്രൊഡക്റ്റിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് പ്രൈസോ എമൗണ്ടോ ഒന്നും ഇല്ല, നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു. ഇനി ഒരു കാര്യം കൂടി ഞാൻ വിട്ടുപോയിട്ടുണ്ട്. കുറേയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, 9 കാര്യങ്ങൾ പറഞ്ഞു. ഇനി അടുത്തത് ആലോചിക്കട്ടെ കേട്ടോ. ആ അടുത്തത് മറ്റൊന്നുമല്ല, നമ്മുടെ സ്കിൻ നല്ല രീതിക്ക് എക്സ്പോളിയേറ്റ് ചെയ്യുക. അതായത് വീക്ക്ലി 2 times എങ്കിലും സ്ക്രബിങ് ചെയ്യാന്ന് പറയുകയല്ലേ. അല്ലെങ്കിൽ കെമിക്കൽ പീലിംഗ് യൂസ് ചെയ്തിട്ട് നമുക്കിപ്പോൾ പിലിക്രീമിൻ്റെ ഒക്കെ കെമിക്കൽ പീലിംഗ് സൊല്യൂഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. അത് യൂസ് ചെയ്തിട്ട് നമ്മൾ എക്സ്പോളിയേറ്റ് ചെയ്യുക. എക്സ്പോളിയേറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ നമ്മുടെ ഡെഡ് ആയിട്ടുള്ള സ്കിൻ സെൽസും കാര്യങ്ങളൊക്കെ പോയിട്ട് സെല്ലിൻ്റെ എന്താ പറയുക റിന്യൂവൽ പ്രോസസ്സ് അല്ലെങ്കിൽ ടേൺ ഓവറൊക്കെ നല്ല രീതിക്ക് വരും. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ എക്സ്പോളേഷൻ ചെയ്യുന്നത്. അപ്പോൾ എക്സ്പോളേഷൻ ചെയ്യുമ്പം എണ്ണമെഴുക്കും ഇമ്പ്യൂരിറ്റീസും ഡേർട്ടൊക്കെ നമ്മുടെ സ്കിന്നിൽ നിന്ന് പോകും കേട്ടോ. അപ്പോൾ എക്സ്പോളിയേഷൻ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം സ്മൈൽ. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നല്ല രീതിക്ക് ഒന്ന് പ്രിറ്റി അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയുക നാച്ചുറൽ പ്രിറ്റി വേണമെങ്കിൽ നമുക്ക് സ്മൈൽ മതിയേ തീരും. അപ്പോൾ ചിരിക്കുക എന്നൊക്കെ പറയുന്ന ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ചിരി നിങ്ങൾ ഒഴിവാക്കരുത് നിങ്ങളുടെ ജീവിതത്തിൽ. മാക്സിമം ചിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് മാക്സിമം ചിരിക്കുക എന്ന് വെച്ചാൽ നമ്മൾ ചിരിക്കേണ്ടാത്ത സിറ്റുവേഷനിൽ ചിരിക്കണം എന്നല്ല കേട്ടോ. സോ എപ്പോഴും നമ്മൾ നല്ല രീതിക്ക് പോസിറ്റീവായിട്ട് നമ്മുടെ ലൈഫൊക്കെ എടുത്ത് ആ ഒരു ചിരി നമ്മൾ മായ്ക്കാതിരിക്കുക നമ്മുടെ ഫേസിൽ നിന്ന്. അങ്ങനത്തെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സ്മൈൽ ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. പിന്നെ സ്മൈൽ ചെയ്യുന്നതിന് കുറേ ബെനഫിറ്റ്സ് ഉണ്ട്. അതായത് എക്സാക്ട്ലി പറയുകയാണെങ്കിൽ ഒരു എക്സസൈസ് രീതിക്ക് നമ്മൾ സ്മൈലിങ്ങിനെ കൺസിഡർ ചെയ്യാറുണ്ട്. ചിരിക്കുമ്പോൾ നമ്മുടെ സൗന്ദര്യം കൂടെ നല്ല എന്നൊക്കെ പറയാറുണ്ട്. സോ സ്മൈൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് 10 ways നമ്മൾ മേക്കപ്പ് ഒന്നും ചെയ്യാണ്ട് എങ്ങനെ നമുക്ക് നാച്ചുറലി പ്രിറ്റി ആകാമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര സിമ്പിൾ അല്ലേ. എന്തിനാണ് കുറേയധികം പ്രൊഡക്ട്സ് ഒക്കെ കാശ് കൊടുത്ത് വാങ്ങിച്ച് നമ്മൾ ഭയങ്കര സുന്ദരിയാവാൻ നിൽക്കുന്നത്. ഇതൊക്കെ ഫോളോ അപ്പ് ചെയ്ത് പോയാൽ തന്നെ നമുക്ക് നാച്ചുറലി പ്രിറ്റി ആകാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാൻ വരയ്ക്കും. ബൈ, താങ്ക് യു, ആൻഡ് പ്ലീസ് ടു സബ്സ്ക്രൈബ് മൈ ചാനൽ. ടാറ്റാ.